വ്യൂവേഴ്സ്, എല്ലാവരും നല്ലതായിട്ട് ഓണം ആഘോഷിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എങ്ങനെയുണ്ടായിരുന്നു എല്ലാവരുടെയും ഓണം? എല്ലാവരും സേഫായിട്ട് എല്ലാവരും അവരവരുടെ വീട്ടിൽ സദ്യയൊക്കെ വെച്ച് കഴിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരുപാട് പേര് എനിക്ക് വാട്സാപ്പ് മെസ്സേജ് അയച്ചായിരുന്നു. ഡിഷസ് ഉണ്ടാക്കിയിട്ടാണെങ്കിലും സദ്യ ഉണ്ടാക്കിയിട്ടാണെങ്കിലും അതിൻ്റെ എല്ലാ ഫോട്ടോസും എനിക്ക് അയച്ചു തന്നു. സോ അതൊക്കെ കാണുന്നുണ്ടല്ലോ, ഐ ഫീൽ സോ ഹാപ്പി. ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട്. പിന്നെ ഈ ഒരു അവസരം ഞാൻ എടുക്കാണ് എല്ലാ പേരോടും ഞാൻ ഫ്രം മൈ ബോട്ടം ഓഫ് മൈ ഹാർട്ട് എല്ലാവരോടും ഞാൻ താങ്ക്സ് പറയുന്നു. ഓക്കെ, അപ്പോൾ എനിവേ ഞാനും ആ രീതിയിൽ തന്നെയാണ്. ഒരിടവും പോയൊന്നുമില്ല, വീട്ടിൽ തന്നെയായിരുന്നു സേഫായിട്ട് നമ്മൾ സദ്യയൊക്കെ വെച്ച് നല്ലോണം ആഘോഷിച്ചു. അങ്ങനെ തന്നെയാണ് ഞാനും ഫാമിലിയൊക്കെ അങ്ങനെ ചെയ്തു. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഓണം കഴിഞ്ഞു. അപ്പോൾ നമ്മളെല്ലാം വെജിറ്റേറിയൻ ഡിഷസാണ് ഇത്രയുമായിട്ട് നമ്മൾ കാണിച്ചത്. അപ്പോൾ ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ട് ഒരു ഇറ്റാലിയൻ ഡിഷ്, അതായത് ഒരു പിസ്സ കാണിക്കാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ പിസ്സ ശരിക്കും ഇറ്റാലിയൻ ഡിഷാണ്. അതിൽ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പിസ്സയിൽ ചിക്കൻ ഉണ്ട്, വെജിറ്റേറിയൻ ഉണ്ട്, ഇപ്പം മഷ്റൂംസ്, ഇങ്ങനെ ഒരുപാട് വെറൈറ്റീസ് കാണിക്കാൻ പറ്റും. പക്ഷെ ഇന്ന് ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് ചിക്കൻ പിസ്സയാണ്. അപ്പോൾ നമുക്ക് ആ പിസ്സ എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഇനി നമുക്ക് ഒരു പിസ്സ ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം ചിക്കൻ പിസ്സയാണ്. അപ്പോൾ ചിക്കൻ പിസ്സ ഉണ്ടാക്കാനായിട്ട് നമുക്ക് പിസ്സ ബേസ് എങ്ങനെ ആദ്യം ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം ഞാനൊരു സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് ഇത് മാവ് കലക്കാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് ലൂക്ക് വാം വാട്ടറാണ്. ചെറിയ വാം വാട്ടർ, പച്ചവെള്ളമല്ല, ചെറിയതായിട്ടുള്ള ചൂടുവെള്ളമാണ്. അപ്പോൾ അതിൽ ഈ പഞ്ചസാര ഞാൻ കലക്കിയിട്ട് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഉപയോഗിക്കുമ്പോൾ നമുക്കിത് കലക്കിയ ഉടനെ തന്നെ മാവ് നമുക്ക് കുഴയ്ക്കാം. അല്ലാതെ നമ്മൾ മറ്റേ ഈസ്റ്റ്, സാധാരണ ഈസ്റ്റാണ് ഉപയോഗിക്കുന്നെങ്കിൽ അത് നമ്മളിതിലെ പഞ്ചസാര ഇട്ട് ഇതിങ്ങനെ കലക്കി കുറച്ച് സമയം വെച്ച് അത് ഫെർമെൻറ്റ് ചെയ്തിട്ട് വേണം ഈ മാവിലേക്ക് ഒഴിക്കാൻ. ഇതിപ്പോൾ ഞാൻ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഉപയോഗിക്കുന്നതുകൊണ്ട് എനിക്ക് അധികം സമയം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ മാവിലെ ഉടനെ അങ്ങോട്ട് നമുക്ക് കുഴയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിന് നമുക്ക് ഈ മാവിൽ ഇച്ചിരി ഉപ്പും കൂടി ഇടണം. കുറച്ച് ഉപ്പിടാം. പിന്നെ ഈ മാവ് കുഴയ്ക്കുന്നതും ഈ ചെറു ചൂട് വെള്ളത്തിൽ വേണം. അപ്പം ഞാൻ ഈ ഈസ്റ്റ് അങ്ങോട്ട് ഒഴിക്കുകയാണ്. മാവ് കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം ഇത് കുഴയ്ക്കാനായിട്ട്. ഇനി കൈ കൊണ്ടങ്ങ് നല്ലോണം നമുക്കങ്ങ് മിക്സ് ചെയ്യാം മാവിന്. മാവ് ഇങ്ങനെ കുഴയ്ക്കുന്ന സമയത്ത് സ്റ്റിക്കി ആയിരിക്കും, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അത് മാറിക്കോളും. അപ്പോൾ ഈ മാവ് കുഴയ്ക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഒലീവ് ഓയിൽ, പിസ്സയ്ക്ക് എപ്പോഴും ഒലീവ് ഓയിലാണ് നല്ലത്. അപ്പോൾ കുറച്ച് ഒലീവ് ഓയിൽ, അതായത് ഒരു ചെറിയൊരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് നമ്മളിങ്ങനെ അതങ്ങോട്ട് കുഴയ്ക്കും. അപ്പം മാവ് നല്ലോണം കുഴയ്ക്കണം. കുഴച്ചിട്ട് ഈ സ്റ്റിക്കി ആയിട്ടുള്ള അതങ്ങ് മാറി വരും. അപ്പം അതുവരെ നമ്മളിങ്ങനെ മാവിനെ നല്ലോണം കുഴയ്ക്കാം. മാവ് കുഴഞ്ഞ് വന്നത് കണ്ടോ? നല്ല ആ സ്റ്റിക്കി ആയിട്ടിരുന്ന കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കുന്നൊക്കെ മാറി. അപ്പം ഇതിന് നമുക്ക് ഇതിൻ്റെ മേലിൽ കുറച്ച് എണ്ണ തൂക്കണം. കുറച്ച് ജസ്റ്റ് ഒന്ന് ആ ഡ്രൈനെസ് ഇങ്ങനെ ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇത് നമുക്ക് ക്ലോസ് ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ ഈ ക്ലിംഗ് ഫിലിം ഉപയോഗിച്ചിട്ടാണ് ക്ലോസ് ചെയ്ത് വെക്കുന്നത്. ഇത് വെച്ചിട്ട് നമുക്ക് 1 hour ഇത് വെയിറ്റ് ചെയ്യണം. ഇവിടെ ഞാൻ പിസ്സയ്ക്ക് ടോപ്പിംഗ് എടുത്തിരിക്കുന്നത് ചിക്കൻ പിസ്സ അല്ലേ ഞാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞത്. അപ്പം ഞാൻ ആദ്യം ചിക്കന് കുറച്ച് കുരുമുളകും
കൂടെ ഇട്ട് ഉപ്പും കൂടെ ഇട്ട് വേവിച്ച് വെച്ച് അതൊരെണ്ണം. പിന്നെ നമ്മുടെ ബെൽ പെപ്പേഴ്സ് 3 കളേഴ്സ് എടുത്തു. പിന്നെ മോസറല്ല ചീസും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഈ ചിക്കൻ ഈ പീസ് ഞാനിങ്ങനെ വേവിച്ചെടുത്തെങ്കിൽ നമുക്കിതൊന്ന് എണ്ണയ്ക്കകത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഈ ഒഴിച്ചത് ഒലിവ് ഓയിലാണ് ചിക്കൻ അങ്ങോട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഒരു ചെറിയൊരു ഷെയ്ഡ് മാറി ഒന്ന് ഫ്രൈ പോലെ വരണം. നമുക്കപ്പോൾ നമ്മുടെ മാവ് 1 മണിക്കൂർ കഴിഞ്ഞു. നമുക്കത് തുറന്ന് നോക്കാം. കണ്ടോ, മാവ് നല്ലോണം റൈസ് ആയിട്ടുണ്ട്. നല്ല അപ്പോൾ നമ്മൾ ഇനി മാവ് എടുക്കുമ്പോൾ സൂക്ഷിക്കണം. ഈ മാവിനെ നമ്മളിനി പിന്നെ കുറച്ച് മൈദയുടെ പൊടി ഇങ്ങനെ ഇട്ടിട്ട് വേണം നമ്മൾ ചെയ്യാൻ. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുമ്പോൾ ഒരിക്കലും റോളർ ഉപയോഗിക്കരുത്. ഇപ്പോൾ ഇത് കണ്ടോ, ഇതെല്ലാം പൊങ്ങിയിരിക്കുകയാണ്, ഫെർമെൻ്റ് ചെയ്തിരിക്കുക. അത് നമ്മൾ കളയാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം നമ്മുടെ ഈ ഫിംഗേഴ്സ് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കണ്ടോ, ഈ നടുക്കത്തെ പോർഷനിൽ വലുതായിട്ടൊന്നും ചെയ്ത് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. നമുക്ക് ഈ മാവിന് നമുക്ക് ഈ പിസയുടെ ഡോവിനെ നമുക്ക് ഈ പിസയുടെ ട്രേയിലേക്ക് മാറ്റാം. ചെറിയ ഹോൾസ് ഇത് നമ്മൾ ഒഴിക്കുന്ന സോസ് എല്ലാം ഇതിനകത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഹോൾസ് ഇങ്ങനെ ഉണ്ടാക്കാം. ഓക്കെ, നമുക്കിനി അടുത്ത് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പിസയുടെ സോസ് ഇനി നമുക്കിതിൻ്റെ മേളിൽ കുറച്ച് ചീസ് ഇടാം. കുറച്ച് മേളിലാണ് ഏറെ ഇടേണ്ടത്. അത് കഴിഞ്ഞ് നമ്മുടെ ടോപ്പിങ്സിൽ നമ്മൾ ഉപയോഗിക്കുന്ന ചിക്കൻ ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ബെൽ പെപ്പേഴ്സ് കുറച്ച് ഒറിഗാനോ ഹെർബ്സ് കുറച്ചിടുക, കുറച്ച് ലേശം മതി, ഒരു പിഞ്ച് കുരുമുളകും കൂടെ ഇടാം. നമുക്കിനി പ്രീ ഹീറ്റ് ചെയ്യുന്ന അവനിൽ 15 to 20 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിരുന്ന ഓവനാണ്. ആ ഓവനിലേക്ക് വയ്ക്കുക. ഇപ്പോൾ ഇനി വെച്ചിരിക്കുന്നത് 200 ഡിഗ്രി 20 മിനിറ്റ്സ് വെച്ചിരിക്കുക.
15 to 20 minutes നമുക്ക് നോക്കിയിട്ട് നമ്മൾ ചിക്കൻ പിസ്സ ആയത്. അപ്പൊ നമുക്കിനി ഇത് കുറച്ച് തണുത്തിട്ട് നമുക്കിത് കട്ട് ചെയ്യാം. നമ്മളിട്ട ചീസ് എല്ലാം അങ്ങ് മെൽറ്റായി കണ്ടോ, ശരിക്കും അത് ഇതാണ് പരുവം. ഇതാണ് പിസയുടെ കറക്റ്റ് ആയിട്ടുള്ള ഇത്. നമുക്കിനി ഇങ്ങനെ പീസസ് ആക്കി കഴിക്കാം. കണ്ടോ, നല്ല ഭംഗിയില്ലേ പിസ കാണാനായിട്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ഇതുപോലെ എല്ലാ പീസസും ഇങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ മുറിച്ചാൽ മതി. ഈ പിസയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും ഷെയർ ചെയ്യുക ഫ്രണ്ട്സിനോടൊക്കെ ആയിട്ട്. ഓക്കെ, താങ്ക് യു ആൾ.